ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈദ് മുബാറക്ക്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പെരുന്നാൾ ദിവസത്തെ വിശേഷമാണ്. ആഘോഷങ്ങളൊന്നുമില്ല, എന്നാലും ചെറുതായിട്ടൊരു പെരുന്നാൾ ദിവസം. അപ്പോൾ നമുക്ക് ഇന്ന് രാവിലെ പഴംപൊരിയാണ്. അതെല്ലാം പെരുന്നാൾക്കും രാവിലെ പഴംപൊരി ഉണ്ടാക്കും. പഴംപൊരി, ബീഫ്, പിന്നെ പച്ചക്കറി, ഉപ്പേരി, പപ്പടം, അതൊക്കെ തന്നെ പെരുന്നാളിന്. ഇന്നും പെരുന്നാൾക്ക് പഴംപൊരി ഉണ്ടാക്കല്. നിങ്ങളൊക്കെ എന്താ ഉണ്ടാക്കല്? പെരുന്നാൾക്കൊന്നും പഴംപൊരി ഉണ്ടാക്കും രാവിലെ. ആദ്യമൊക്കെ തന്നെ പെരുന്നാളാവുമ്പോൾ നല്ല ഉഷാറുണ്ടായിരുന്നു. ഇപ്പോൾ പെരുന്നാൾ എന്താ നോമ്പ് എന്താന്ന് നോക്കില്ല, ഒരു ഉഷാറില്ല. കൊറോണ നമ്മളെ വല്ലാതെ പൊട്ടിച്ചില്ല. ഇത്തരം സാധനങ്ങളാണ് നമ്മൾ ഇന്നത്തെ പെരുന്നാൾ വിഭവം. പച്ചക്കായ, പയറ്, ഉപ്പേരി, പപ്പടം, പുളിയിഞ്ചി, ചേനയും കുമ്പളം കറി, പിന്നെ നല്ല ബീഫ് വരട്ടിയതുണ്ട്. അപ്പോൾ നമ്മളെ പച്ചക്കറിക്കുള്ള ചേനയും കുമ്പളം ഇവിടെ റെഡി ആവുന്നുണ്ട്. അവിടെ പുളിഞ്ചി റെഡി ആയിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കണം, പപ്പടം ഉണ്ടാക്കണം. അപ്പോൾ നമ്മളെ പച്ചക്കറി റെഡിയായി. അപ്പോൾ നമുക്ക് കടുക് പൊട്ടിക്കാം. ഉലുവ, കടുക്, പുളിഞ്ചി റെഡി ആയിക്കണേ. നമുക്ക് പുളിഞ്ചി ഒന്ന് കടുക് പൊട്ടിച്ച് ശരിയാക്കി വെക്കാം. ഇതാക്കിയതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് തൂമിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളി മുളകും കുത്തിയിലേക്ക് പച്ചക്കായും പയറും പൊടി വേവിച്ച് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമ്മളെ ബീഫാണ്. പെരുന്നാൾക്ക് നമുക്ക് എന്തായാലും ബീഫ്. അപ്പോൾ ബീഫ് റോസ്റ്റ് റെഡിയാക്കാൻ പോകും. ഒക്കെ ഇന്നലെ വേവിച്ച് വെച്ചാണ്. അപ്പം ഇന്നൊന്നുകൊണ്ട് നല്ലോണം ഉള്ളിയും വേപ്പിൻ്റെ ഇലയൊക്കെ മൂപ്പിച്ചിട്ട് അതിലിട്ടിട്ട് പൊരിച്ചെടുക്കാം. ബീഫൊക്കെ ഇവിടെ നല്ലോണം റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ നമ്മളെല്ലാ വിഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ വിഭവവും റെഡി ആയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഈദ് വിശേഷങ്ങൾ. ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.